എല്ലാവർക്കും നമസ്കാരം, ശരത് സാറാണ്. സോ ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡയറി ഫാം ഇൻസ്ട്രക്ടർ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള MCQ സീരീസ് ആണ്. കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡിഫറൻഷിയേഷനുമായിട്ട് റിലേറ്റ് ചെയ്ത് ഡെറിവേറ്റീവ് ഓഫ് ഫംഗ്ഷൻസ് എന്നാണ് സിലബസിൽ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് തന്നെ തീർച്ചയായിട്ടും ചെയിൻ റൂൾ അനുസരിച്ചുള്ള പ്രോബ്ലംസും പാരാമെട്രിക് ഡിഫറൻഷിയേഷനും ലോഗരിതമിക് ഡിഫറൻഷിയേഷനും ഇംപ്ലിസിറ്റ് ഡിഫറൻഷിയേഷനും ഉറപ്പായിട്ടും വരുന്നുണ്ടാവും. അപ്പോൾ ആ ഏരിയ എല്ലാം ടച്ച് ചെയ്ത് പോകുന്ന രീതിയിൽ വളരെ പ്രാധാന്യാർഹിതമായ, മുൻപ് പല പരീക്ഷയ്ക്കും ചോദിച്ചിട്ടുള്ള, ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. സോ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കയറാം. സോ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഫൈൻഡ് dy/dx ഇൻ ദ ഫോളോയിങ് ഇംപ്ലിസിറ്റ് ഇക്വേഷൻ. ഈ ഇംപ്ലിസിറ്റ് ഇക്വേഷനിൽ dy/dx കണ്ടുപിടിക്കാനാണ് ചോദ്യം. ഓക്കെ, ഇക്വേഷൻ എന്താണ്? x² + y² = a² എന്ന് പറയുന്നതാണ് ഇക്വേഷൻ. ഇതിനകത്ത് നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? dy/dx ആണ് കണ്ടുപിടിക്കേണ്ടത്. എല്ലാവർക്കും അറിയാം അല്ലേ? ഇംപ്ലിസിറ്റ് ഇക്വേഷൻ ആണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഡിഫറൻഷിയേറ്റ് ത്രൂ ഔട്ട് വിത്ത് റെസ്പെക്ട് ടു എക്സ് ആണ് ചെയ്യേണ്ടത്. മൊത്തത്തിൽ എക്സ് കൊണ്ട് എന്ത് ചെയ്യുക? ഡിഫറൻഷിയേറ്റ് ചെയ്യുക. ഓക്കെ, x² ഡെറിവേറ്റീവ് 2x വരും, y² ഡെറിവേറ്റീവ് 2y, y ഡെറിവേറ്റീവ് dy/dx, a² ഡെറിവേറ്റീവ് 0. സോ അവിടെ നിന്ന് എന്ത് കിട്ടും? 2y × dy/dx = 2x അപ്പുറം പോയാൽ -2x വരും, 2 ക്യാൻസൽ ചെയ്യാം. അവിടുന്ന് dy/dx എന്ത് കിട്ടും? -x/y ആണ് ആൻസർ കിട്ടുക. dy/dx എന്താണ്? -x/y. ഏത് ഓപ്ഷനാണ് ഉത്തരം കിട്ടുക? -x/y. ഫസ്റ്റ് ഓപ്ഷനാണ് ആൻസർ കിട്ടുക. ഓക്കെ, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. സെറ്റ് അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം നമുക്ക്. സോ മൂവിങ് ഓൺ ടു നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇഫ് y is a function of x and നമുക്കൊരു ഇംപ്ലിസിറ്റ് ഇക്വേഷൻ ആണ് തന്നിട്ടുള്ളത്. log x + y, log of x + y എന്ന് പറയുന്നത് എന്താണ്? 2xy ആണ്. അങ്ങനെയാണെങ്കിൽ y' കണ്ടുപിടിക്കാനാണ് ചോദ്യം അല്ലെ? y' കണ്ടുപിടിക്കാനാണ് ചോദ്യം. ഓക്കെ, സോ ആദ്യമേ തന്നെ നമ്മൾ എന്ത് ചെയ്യുക? log of x + y 2xy ആണ്. ഇത് ഇംപ്ലിസിറ്റ് ഇക്വേഷൻ ആയതുകൊണ്ട് ത്രൂ ഔട്ട് എന്ത് ചെയ്യണം? നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്യണം. ത്രൂ ഔട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യുക. ലോഗിന്റെ ഡെറിവേറ്റീവ് എന്ത് വരും? 1/x + y വരും. ഉള്ളിലുള്ള ഫംഗ്ഷൻ എക്സിന്റെ ഡെറിവേറ്റീവ് 1, വൈയുടെ ഡെറിവേറ്റീവ് dy/dx 2 ഇവിടെ പ്രോഡക്റ്റ് റൂൾ യൂസ് ചെയ്യാം. എക്സും ഫംഗ്ഷനാണ്, വൈയും ഫംഗ്ഷനാണ്. രണ്ട് ഫംഗ്ഷൻസ് പ്രോഡക്റ്റ് ആയിട്ട് വന്നാൽ പ്രോഡക്റ്റ് റൂൾ യൂസ് ചെയ്യുക. ഫസ്റ്റ് × ഡെറിവേറ്റീവ് ഓഫ് സെക്കൻഡ് പ്ലസ് സെക്കൻഡ് × ഡെറിവേറ്റീവ് ഓഫ് ഫസ്റ്റ്. എക്സ് × വൈയുടെ ഡെറിവേറ്റീവ് dy/dx പ്ലസ് സെക്കൻഡ് y × എക്സിന്റെ ഡെറിവേറ്റീവ് 1. ഇനി നമുക്ക് എന്താ ഇത് സോൾവ് ചെയ്യാനായിട്ട് പോകണ്ട, കണ്ടീഷൻ തന്നിട്ടുണ്ട് അല്ലേ? y' ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. യെസ്, y' ആണ് കണ്ടുപിടിക്കേണ്ടത്. അതായത് y' എന്ന് പറഞ്ഞാൽ dy/dx ആണ്. അറ്റ് ഉള്ളിൽ വരുന്ന ആൾ x ആയിരിക്കുമല്ലോ. x = 0 ആകുമ്പോഴുള്ള dy/dx ആണ് വേണ്ടത്. അപ്പൊ എക്സിന് കൊടുക്കാനുള്ള വാല്യൂ ആയി 0. പക്ഷെ നമ്മുടെ ഇക്വേഷനകത്ത് y ഉണ്ട്, വൈക്കും കൊടുക്കാനുള്ള വാല്യൂ വേണം. അപ്പൊ ഈ മെയിൻ ഇക്വേഷനിൽ എക്സിന് 0 കൊടുത്താൽ മതി, y കിട്ടും. മെയിൻ ഇക്വേഷൻ എന്താണ്? log x + y = 2xy ആണ് നമ്മുടെ മെയിൻ ഇക്വേഷൻ. അവിടെ നമ്മൾ എക്സിന് 0 കൊടുക്കുക. അപ്പൊ എന്ത് വരും? എക്സിന് 0 കൊടുത്താൽ log എക്സിന് 0 കൊടുത്താൽ 0 + y വരും. ഇവിടെ എക്സിന് 0 കൊടുത്താൽ 0. log y = 0 ആണെങ്കിൽ y = എന്തായിരിക്കും? 1 ആയിരിക്കും. ശരിയല്ലേ? log 1 ആണ് എന്ത് വരിക? 0. നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ, log 1 0 ആണ്, log e 1 ആണ്. ശരിയല്ലേ? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ട രണ്ട് പോയിന്റ്സ് ആണ്. log 1 എന്താണ്? 0 ആണ്. log e എന്ന് പറയുന്നത് എന്താണ്? 1 ആണ്. എക്സ്ട്രീംലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് പോയിന്റ്സ്. സോ വൈയുടെ വാല്യൂ 1, എക്സിന്റെ വാല്യൂ 0. അത് ഇങ്ങോട്ടേക്ക് കൊടുത്താൽ മതി. നമുക്ക് എന്ത് കിട്ടും? dy/dx. എക്സിന് 0 കൊടുക്കുക, വൈക്ക് 1 കൊടുക്കുക. ഓക്കെ, ഇത് കൊടുക്കുക. അപ്പൊ എന്ത് വരും? 1/എക്സിന് 0, വൈക്ക് 1, 1 + dy/dx = 2 × എക്സിന് 0 കൊടുത്താൽ ഇതങ്ങ് 0 ആയിപ്പോയി. y എന്ന് പറയുന്നത് 1 ആണ് അല്ലേ? ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സോ 1/1 എന്ന് പറഞ്ഞാൽ 1 തന്നെയാണ്. 1 + dy/dx = 2 × 1 2 വരും. സോ dy/dx കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? 1 അപ്പുറം കൊണ്ട് മൈനസ് ചെയ്താൽ മതി. 2 - 1 1 ആണ് ആൻസർ വരിക. സോ dy/dx = എന്ത് കിട്ടും? 1 കിട്ടും ആൻസർ. ഓക്കെ അല്ലേ? സോ ഏതാണ് ശരി ഉത്തരം? ഫസ്റ്റ് ഓപ്ഷൻ അല്ലേ? 1 എന്നുള്ളതാണ് നമ്മുടെ ശരി ഉത്തരം. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന ചോദ്യമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ? ഇതൊക്കെ സ്ഥിരം ചോദിക്കുന്ന മോഡൽസ് ആണ്, ഒന്നും മിസ് ഔട്ട് ചെയ്യരുത്. അടുത്ത ക്വസ്റ്റ്യൻ. സോ അപ്പോൾ നമ്മുടെ അടുത്ത ചോദ്യം,
എക്സ് റൈസ് ടു ഇ ഇസ് ഈക്വൽ ടു ഇ റൈസ് ടു എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ. അങ്ങനെയാണെങ്കിൽ ഡി വൈ ബൈ ഡി എക്സ് എന്താണെന്നാണ് ചോദ്യം. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഒക്കെ പവറിൽ നിൽക്കുക, മെയിൻ ഫംഗ്ഷൻ എല്ലാം എയറിൽ നിൽക്കുകയാണ് അല്ലെ. അപ്പൊ അവന്മാരെ ഗ്രൗണ്ടിലോട്ട് ഇറക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സഹായത്തിന് വേണ്ടി ആരെ വിളിക്കണം? ലോഗരിതത്തിനെ വിളിക്കണം അല്ലെ. രണ്ട് സൈഡിലും എന്തെടുക്കുക? ലോഗരിതം എടുക്കുക. സോ രണ്ട് സൈഡിലും ലോഗ് എടുക്കുമ്പോൾ ലോഗ് എക്സ് റൈസ് ടു ഇ ലോഗ് എക്സ് റൈസ് ടു ഇ ഇസ് ഈക്വൽ ടു ലോഗ് ഇ റൈസ് ടു എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ. ഓക്കെ, ലോഗ് എ റൈസ് ടു എൻ എന്താണെന്ന് അറിയാം, എൻ ലോഗ് എ ആണെന്ന് അറിയാം. പവറിൽ നിൽക്കുന്ന ആളെ നേരെ താഴെ ഇറക്കുക. ഈ ലോഗ് എക്സ് വരും, ഇവിടെ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ താഴെ ഇറക്കുക, ബാക്കി ലോഗ് ഇ വരും അല്ലെ. ലോഗ് ഇ എന്താണെന്ന് അറിയാം, നമുക്ക് 1 ആണെന്ന് അറിയാം. സോ ഈ ലോഗ് എക്സ് ഇസ് ഈക്വൽ ടു എന്താണ്? എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ. ഈ ലോഗ് എക്സ് ഈക്വൽ ടു എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ. ഇനി എന്ത് ചെയ്യുക? നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്യുക. ഡി വൈ ബൈ ഡി എക്സ് അല്ലേ വേണ്ടത്. ഇ ഇൻറ്റു ലോഗ് എക്സിന്റെ ഡെറിവേറ്റീവ് 1 ബൈ എക്സ്. അപ്പൊ ഇ ബൈ എക്സ് വരും. എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2x, വൈ സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2y, വൈയുടെ ഡെറിവേറ്റീവ് ഡി വൈ ബൈ ഡി എക്സ്. ഓക്കെ, ഇപ്പൊ 2x ഇപ്പുറം കൊടുക്കുക അല്ലെ. ഇ ബൈ എക്സ് മൈനസ് 2x ഈക്വൽ ടു 2y ഡി വൈ ബൈ ഡി എക്സ്. അടുത്ത സ്റ്റെപ്പിൽ എന്ത് ചെയ്യുക? ഇവിടെ ക്രോസ് ചെയ്യുക. ഇ മൈനസ് 2x സ്ക്വയർ ബൈ എക്സ് വരും, ശരിയല്ലേ. ഇ മൈനസ് 2x സ്ക്വയർ ബൈ എക്സ് ഈക്വൽ ടു 2y ഡി വൈ ബൈ ഡി എക്സ്. ഡി വൈ ബൈ ഡി എക്സ് വേണമെങ്കിൽ 2y ഇങ്ങ് താഴേക്ക് കൊടുത്താൽ മതി, ശരിയാണല്ലോ. therefore ഡി വൈ ബൈ ഡി എക്സ് എന്ത് വരും? ഡി വൈ ബൈ ഡി എക്സ് ഈക്വൽ ടു ഇ മൈനസ് 2x സ്ക്വയർ ബൈ 2xy വരും ആൻസർ, ശരിയല്ലേ. ഇ മൈനസ് 2x സ്ക്വയർ ബൈ 2xy. 2y കൂടെ നേരെ എക്സിന്റെ കൂടെ ഇറങ്ങും. ഇ മൈനസ് 2x സ്ക്വയർ ബൈ 2xy. സെക്കൻഡ് ഓപ്ഷൻ ആണ് ആൻസർ വരാം. ഓക്കെ അല്ലേ? കറക്റ്റ് ആയിട്ട് ചെയ്ത് പഠിക്കുക. സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്, പക്ഷെ ഒരു സ്റ്റാർട്ടിങ്ങും എങ്ങനെ പോകണം എന്നുള്ളൊരു ഐഡിയ നമുക്ക് ഉണ്ടാവണം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. 2x³ മൈനസ് 3y സ്ക്വയർ ഈക്വൽ ടു 7. അങ്ങനെയാണെങ്കിൽ ഡി വൈ ബൈ ഡി എക്സ് എന്താണെന്നാണ് ചോദ്യം. നേരിട്ടുള്ള ചോദ്യമാണ് അല്ലേ. സോ നോക്കി നോക്കാം. ഇവിടെ y നോട്ട് ഈക്വൽ ടു 0 എന്നുള്ളൊരു കണ്ടീഷൻ അവർ പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഡിനോമിനേറ്ററിൽ y വരുന്നുണ്ടാവും. എല്ലാ ഓപ്ഷനിലും y വരുന്നുണ്ട്. അപ്പൊ അത് വെച്ചുകൊണ്ടൊന്നും ഏതെങ്കിലും ഓപ്ഷൻ അല്ല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. ഓക്കെ, സോ അപ്പൊ നമുക്ക് എനിവേ പരിപാടി തുടങ്ങാം. 2x³ മൈനസ് 3y സ്ക്വയർ ഈക്വൽ ടു 7 ഇംപ്ലിസിറ്റ് ഇക്വേഷൻ ആണ്. എന്ത് ചെയ്യുക? ഡിഫറൻഷിയേറ്റ് വിത്ത് റെസ്പെക്ട് ടു എക്സ് ചെയ്യുക. 2 ഇൻറ്റു എക്സ് ക്യൂബിന്റെ ഡെറിവേറ്റീവ് 3x സ്ക്വയർ, 3 ഇൻറ്റു വൈ സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2y, 7ന്റെ ഡെറിവേറ്റീവ് 0. സോ 6x സ്ക്വയർ മൈനസ് 6y. y വരുമ്പോൾ കൂടെ ആരെ മറന്നു പോരുത്? ഡി വൈ ബൈ ഡി എക്സിനെ മറന്നു പോരുത്. y ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ കൂടെ ഡി വൈ ബൈ ഡി എക്സ് ഉണ്ടാവും. ഓക്കെ, 6y ഡി വൈ ബൈ ഡി എക്സ് ഈക്വൽ ടു എന്താണ്? 0. 6 കൊണ്ട് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇത് അപ്പുറം എടുക്കാം. 6y ഡി വൈ ബൈ ഡി എക്സ് എന്ത് വരും? 6x സ്ക്വയർ വരും അല്ലെ. 6 കട്ട് ചെയ്യാം. സോ ഡി വൈ ബൈ ഡി എക്സ് എന്താണ് വരിക? ഡി വൈ ബൈ ഡി എക്സ് ഈക്വൽ ടു എക്സ് സ്ക്വയർ ഡിവൈഡഡ് ബൈ വൈ. ഡി വൈ ബൈ ഡി എക്സ് ഈക്വൽ ടു എന്താണ്? എക്സ് സ്ക്വയർ ഡിവൈഡഡ് ബൈ വൈ. വൈ ഇപ്പുറം കൊണ്ട് ഹരിച്ചാൽ മതി. ഓക്കെ, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. സോ എക്സ് സ്ക്വയർ ബൈ വൈ ആണ് ആൻസർ വരിക. ഏത് ഓപ്ഷൻ ആണ്? എക്സ് സ്ക്വയർ ബൈ വൈ, തേർഡ് ഓപ്ഷൻ. ഡി വൈ ബൈ ഡി എക്സ് ഈക്വൽ ടു എക്സ് സ്ക്വയർ ഡിവൈഡഡ് ബൈ വൈ ഈസ് ദ റിക്വയർഡ് സൊല്യൂഷൻ. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ത്രൂ ഔട്ട് എക്സ് കൊണ്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യുക. 2 ഇൻറ്റു എക്സ് ക്യൂബിന്റെ ഡെറിവേറ്റീവ് 3x സ്ക്വയർ മൈനസ് 3 ഇൻറ്റു വൈ സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2y ഇൻറ്റു വൈയുടെ ഡെറിവേറ്റീവ് ഡി വൈ ബൈ ഡി എക്സ് ഈക്വൽ ടു 0. സോ 6x സ്ക്വയർ മൈനസ് 6y ഡി വൈ ബൈ ഡി എക്സ് ഈക്വൽ ടു 0. 6x സ്ക്വയർ ഈക്വൽ ടു 6xy. 6 ക്യാൻസൽ ആവും. ഡി വൈ ബൈ ഡി എക്സ് കണ്ടുപിടിക്കണമെങ്കിൽ എക്സ് സ്ക്വയർ ബൈ വൈ താഴേക്ക് എടുക്കുക. സെറ്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സോ അടുത്ത ചോദ്യം 3 റൈസ് ടു എക്സ് പ്ലസ് 3 റൈസ് ടു വൈ ഈക്വൽ ടു 3 റൈസ് ടു എക്സ് പ്ലസ് വൈ. അങ്ങനെയാണെങ്കിൽ ഡി വൈ ബൈ ഡി എക്സ് കണ്ടുപിടിക്കാനാണ് ചോദ്യം. ഓക്കെ, സോ നമുക്ക് ത്രൂ ഔട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്ത് പോവാം അല്ലേ. എ റൈസ് ടു എക്സിന്റെ ഡെറിവേറ്റീവ് എന്താണ്? എ റൈസ് ടു എക്സിന്റെ ഡെറിവേറ്റീവ് ഓഫ് എ റൈസ് ടു എക്സ്. എ റൈസ് ടു എക്സിന്റെ ഡെറിവേറ്റീവ്
എ റൈസ് ടു എക്സ് ലോഗ് എ ആണ് അല്ലെ, എ റൈസ് ടു എക്സ് ലോഗ് എ ആണ്. ഓരോ ടൈമിനെ ഇത് വെച്ച് ഡിഫറൻഷിയേറ്റ് ചെയ്താൽ മതി. ലോഗരിതം എടുത്തിട്ടും പ്രത്യേകിച്ച് പ്രയോജനമില്ല, കാരണം ലെഫ്റ്റില് ലോഗ് ഓഫ് എ പ്ലസ് ബി എന്നുള്ള രീതിയിലാണ് വരിക. റൈറ്റിൽ ഓക്കെയാണ്, പക്ഷെ ലെഫ്റ്റ് സൈഡ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ലോഗ് ഓഫ് എ പ്ലസ് ബി, ലോഗ് എ ബി നമുക്കറിയാം ലോഗ് എ പ്ലസ് ലോഗ് ബി ആണ്. ലോഗ് എ ബൈ ബി നമുക്കറിയാം ലോഗ് എ മൈനസ് ലോഗ് ബി ആണ്. ലോഗ് എ റൈസ് ടു എൻ നമുക്കറിയാം എൻ ലോഗ് എ ആണ്. പക്ഷെ ലോഗ് ഓഫ് എ പ്ലസ് ബി എന്നുള്ളൊരു ഇക്വേഷൻ ഇല്ല. അതുകൊണ്ട് നമുക്ക് ലോഗ് എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. ത്രൂ ഔട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്താൽ മതി. 3 റൈസ് ടു എക്സിന്റെ ഡെറിവേറ്റീവ് 3 റൈസ് ടു എക്സ് ലോഗ് 3, 3 റൈസ് ടു വൈയുടെ ഡെറിവേറ്റീവ് 3 റൈസ് ടു വൈ ലോഗ് വൈ, 3 റൈസ് ടു വൈ ലോഗ് 3 ഇൻറ്റു വൈയുടെ ഡെറിവേറ്റീവ് ആയിട്ടുള്ള ഡി വൈ ബൈ ഡി എക്സും കൂടെ കയറി വരും. ഓക്കെ, വൈ ഉണ്ടെങ്കിൽ വൈയുടെ ഡെറിവേറ്റീവ് ഡി വൈ ബൈ ഡി എക്സും കൂടെ കയറി വരും. ഇവിടെ 3 റൈസ് ടു എക്സ് പ്ലസ് വൈയുടെ 3 റൈസ് ടു എക്സ് പ്ലസ് വൈ ലോഗ് 3, ഉള്ളിലുള്ള ആളുടെ ഡെറിവേറ്റീവ് മൾട്ടിപ്ലൈ ചെയ്യണം. എക്സിന്റെ ഡെറിവേറ്റീവ് 1, വൈയുടെ ഡെറിവേറ്റീവ് ഡി വൈ ബൈ ഡി എക്സ്. രണ്ടുപേരുള്ളപ്പോൾ ബ്രാക്കറ്റ് മസ്റ്റ് ആണ്. ഓക്കെ, ഇനി ഇത് സോൾവ് ചെയ്ത് ഡി വൈ ബൈ ഡി എക്സ് ആക്കിയാൽ മതി. എന്ത് വരും? ഇവിടെ നമുക്ക് ത്രൂ ഔട്ട് ലോഗ് 3 എല്ലായിടത്തും കളയാം അല്ലെ, ലോഗ് 3 എല്ലായിടത്തും ക്യാൻസൽ ചെയ്ത് കളയാം. ബാക്കി എന്താണ് വരിക? 3 റൈസ് ടു എക്സ് പ്ലസ് 3 റൈസ് ടു വൈ ഡി വൈ ബൈ ഡി എക്സ് ഈക്വൽ ടു 3 റൈസ് ടു എക്സ് പ്ലസ് വൈ ഉള്ളിലേക്ക് കൊടുക്കാം. 3 റൈസ് ടു എക്സ് പ്ലസ് വൈ പ്ലസ് 3 റൈസ് ടു എക്സ് പ്ലസ് വൈ ഡി വൈ ബൈ ഡി എക്സ്. ഡി വൈ ബൈ ഡി എക്സ് ഒക്കെ ഒരുമിച്ചാക്കാം അല്ലേ. സോ 3 റൈസ് ടു വൈ ഡി വൈ ബൈ ഡി എക്സ് മൈനസ് 3 റൈസ് ടു എക്സ് പ്ലസ് വൈ ഡി വൈ ബൈ ഡി എക്സ് ഈക്വൽ ടു 3 റൈസ് ടു എക്സ് പ്ലസ് വൈ മൈനസ് 3 റൈസ് ടു എക്സ്. ഈ പ്ലസ് 3 റൈസ് ടു എക്സ് അപ്പുറം പോകുമ്പോൾ മൈനസ് 3 റൈസ് ടു എക്സ് ആവും. രണ്ട് ടേംസിൽ നിന്നും ഡി വൈ ബൈ ഡി എക്സ് പുറത്തെടുത്ത് ബാക്കി വരുന്ന ആളെ അപ്പുറം കൊണ്ട് ഹരിക്കണം അല്ലേ. അപ്പൊ എന്താണ് വരിക? ഡി വൈ ബൈ ഡി എക്സ് ഈക്വൽ ടു 3 റൈസ് ടു എക്സ് പ്ലസ് വൈ മൈനസ് 3 റൈസ് ടു എക്സ് ബൈ ഡി വൈ ബൈ ഡി എക്സ് പുറത്തു വന്നാൽ ബാക്കി ഇവിടെ ഉണ്ടാവുക 3 റൈസ് ടു വൈയും മൈനസ് 3 റൈസ് ടു എക്സ് പ്ലസ് വൈയും ആണ്. യെസ്, സോ 3 റൈസ് ടു എക്സ് പ്ലസ് വൈ മൈനസ് 3 റൈസ് ടു എക്സ് ബൈ 3 റൈസ് ടു വൈ മൈനസ് 3 റൈസ് ടു എക്സ് പ്ലസ് വൈ. ഇതാണ് ഫൈനൽ ആൻസർ വരും. ഓക്കെ, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. സോ ദ ആൻസർ വിൽ ബിക്കം ഓപ്ഷൻ 3 അല്ലെ, 3 റൈസ് ടു എക്സ് പ്ലസ് വൈ മൈനസ് 3 റൈസ് ടു എക്സ് ബൈ 3 റൈസ് ടു വൈ മൈനസ് 3 റൈസ് ടു എക്സ് പ്ലസ് വൈ. തേർഡ് ഓപ്ഷൻ ആണ് ആൻസർ വരും. ഓക്കെ, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ അറിഞ്ഞിരിക്കേണ്ടത് എ റൈസ് ടു എക്സിന്റെ ഡെറിവേറ്റീവ് ആണ്. എ റൈസ് ടു എക്സിന്റെ ഡെറിവേറ്റീവ് എന്താണ്? എ റൈസ് ടു എക്സ് ലോഗ് എ ആണ് എ റൈസ് ടു എക്സിന്റെ ഡെറിവേറ്റീവ്. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഇഫ് y പ്ലസ് സൈൻ ഇൻവേഴ്സ് ഓഫ് 1 മൈനസ് എക്സ് സ്ക്വയർ ഈക്വൽ ടു ഇ റൈസ് ടു എക്സ്, y പ്ലസ് സൈൻ ഇൻവേഴ്സ് ഓഫ് 1 മൈനസ് എക്സ് സ്ക്വയർ ഈക്വൽ ടു ഇ റൈസ് ടു എക്സ് ആണ്. അങ്ങനെയാണെങ്കിൽ ഡി വൈ ബൈ ഡി എക്സ് എന്താണെന്നാണ് ചോദ്യം. ത്രൂ ഔട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യാം അല്ലേ. വൈയുടെ ഡെറിവേറ്റീവ് ഡി വൈ ബൈ ഡി എക്സ്, സൈൻ ഇൻവേഴ്സിന്റെ ഡെറിവേറ്റീവ് 1 ബൈ റൂട്ട് 1 മൈനസ് എക്സ് സ്ക്വയർ. എക്സ് എന്ന് പറയുന്നത് ആരാണ് ഇവിടെ? എക്സ് എന്ന് പറയുന്ന ആള് 1 മൈനസ് എക്സ് സ്ക്വയർ ആണ് അല്ലെ. എക്സിന്റെ പ്ലേസിൽ 1 മൈനസ് എക്സ് സ്ക്വയർ ആണ്. ഫോർമുലയിൽ എക്സ് സ്ക്വയർ ആകുമ്പോൾ ഇവിടെ എന്ത് വരും? 1 മൈനസ് എക്സ് സ്ക്വയറിന്റെ സ്ക്വയർ അല്ലെ, ഇൻറ്റു എക്സ് ആയിട്ട് സങ്കല്പിച്ച ആളുടെ ഡെറിവേറ്റീവ് മൾട്ടിപ്ലൈ ചെയ്യണം. എക്സ് ആയിട്ട് എടുത്തത് 1 മൈനസ് എക്സ് സ്ക്വയർ ആണ്. 1 മൈനസ് എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് മൈനസ് 2x കൂടെ വരും ഈക്വൽ ടു ഇ റൈസ് ടു എക്സിന്റെ ഡെറിവേറ്റീവ് ഇ റൈസ് ടു എക്സ് തന്നെ. ഓക്കെ, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും അറിയാമല്ലോ വാട്ട് ഈസ് ദ ഡെറിവേറ്റീവ് ഓഫ് സൈൻ ഇൻവേഴ്സ് എക്സ്. സൈൻ ഇൻവേഴ്സ് എക്സിന്റെ ഡെറിവേറ്റീവ് എന്താണ്? 1 ബൈ റൂട്ട് 1 മൈനസ് എക്സ് സ്ക്വയർ ആണ്. സൈൻ ഇൻവേഴ്സ് എക്സിന്റെ ഡെറിവേറ്റീവ് 1 ബൈ റൂട്ട് 1 മൈനസ് എക്സ് സ്ക്വയർ. കോസ് ഇൻവേഴ്സ് എക്സിന്റെ ഡെറിവേറ്റീവ് മൈനസ് 1 ബൈ റൂട്ട് 1 മൈനസ് എക്സ് സ്ക്വയർ. ടാൻ ഇൻവേഴ്സ് എക്സിന്റെ ഡെറിവേറ്റീവ് 1 ബൈ 1 പ്ലസ് എക്സ് സ്ക്വയർ. ഓക്കെ, എല്ലാവർക്കും അറിയാവുന്ന ഇക്വേഷൻസ് ആണ് ഇതൊക്കെ. സോ സൈൻ ഇൻവേഴ്സ് എക്സിന്റെ ഡെറിവേറ്റീവ് 1 ബൈ റൂട്ട് 1 മൈനസ് എക്സ് സ്ക്വയർ ആണ്. എക്സിന്റെ പ്ലേസിൽ 1 മൈനസ് എക്സ് സ്ക്വയർ ആണ്. അപ്പൊ അതിന് സ്ക്വയർ കൊടുത്തു. എക്സ് ആയിട്ട് സങ്കല്പിച്ച ആളുടെ ഡെറിവേറ്റീവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം അക്കോർഡിംഗ് ടു ചെയിൻ റൂൾ. മൈനസ് എക്സ് സ്ക്വയർ 1 മൈനസ് എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് മൈനസ് 2x. 1ന്റെ ഡെറിവേറ്റീവ് 0 മൈനസ് എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2x ഈക്വൽ ടു ഇ റൈസ് ടു എക്സിന്റെ ഡെറിവേറ്റീവ് എന്ത് തന്നെയാണ്? ഇ റൈസ് ടു എക്സ് തന്നെയാണ്. ദെൻ ഇതെന്താണ് വരിക നോക്കൂ. സോ ഡി വൈ ബൈ ഡി എക്സ് പ്ലസും മൈനസും ചേർന്നിട്ട് മൈനസ് ആവും. 2x ബൈ റൂട്ട് 1 മൈനസ് ഇത് എക്സ്പാൻഡ് ചെയ്യുക എ മൈനസ് ബി ഹോൾ സ്ക്വയർ, എ സ്ക്വയർ മൈനസ് 2ab പ്ലസ് ബി സ്ക്വയർ
ശരിയല്ലേ? എ സ്ക്വയർ മൈനസ് 2ab പ്ലസ് ബി സ്ക്വയർ ഈക്വൽ ടു ഇ റൈസ് ടു എക്സ്. ഇനി മൈനസ് കൊണ്ട് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യാം. മൈനസ് കൊണ്ട് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ എന്താണ് വരിക? സോ ഡി വൈ ബൈ ഡി എക്സ്, ഈ ടേം അങ്ങ് അപ്പുറം കൊടുക്കാം അല്ലെ, ഈ നെഗറ്റീവ് ഉള്ള ടൈം അപ്പുറം കൊടുക്കാം. ഇ റൈസ് ടു എക്സ് പ്ലസ് 2x ഡിവൈഡഡ് ബൈ റൂട്ട് 1 മൈനസ് ഉള്ളിലേക്ക് വരുമ്പോൾ 1 മൈനസ് 1 മൈനസ് ഓഫ് മൈനസ് പ്ലസ് 2x സ്ക്വയർ മൈനസ് ഓഫ് പ്ലസ് മൈനസ് എക്സ് റൈസ് ടു 4 പ്ലസ് 1 മൈനസ് 1 ക്യാൻസൽ. ഓക്കെ, സോ ദിസ് ഈസ് ഈക്വൽ ടു ഇ റൈസ് ടു എക്സ് പ്ലസ് 2x ഡിവൈഡഡ് ബൈ റൂട്ട് ഓഫ്, റൂട്ടിനുള്ളിൽ നമുക്ക് എന്ത് പുറത്തെടുക്കാം? റൂട്ടിനുള്ളിൽ നമുക്ക് എന്ത് പുറത്തെടുക്കാൻ പറ്റും? ഇവിടെ എക്സ് സ്ക്വയർ പുറത്തെടുക്കാം അല്ലെ, റൂട്ടിനുള്ളിൽ നമുക്ക് എക്സ് സ്ക്വയർ പുറത്തെടുക്കാം. എക്സ് സ്ക്വയർ പുറത്ത് വന്നാൽ ബാക്കി എന്തുണ്ടാവും? 2 മൈനസ് എക്സ് സ്ക്വയർ അല്ലെ. എക്സ് സ്ക്വയർ പുറത്ത് വന്നാൽ ബാക്കി 2 മൈനസ് എക്സ് സ്ക്വയർ. ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്താൽ എന്താണ് വരിക? 2x സ്ക്വയർ മൈനസ് എക്സ് റൈസ് ടു 4 തിരിച്ചു കിട്ടും. ഓക്കെ, ദെൻ നമുക്കറിയാം എക്സ് സ്ക്വയറിന്റെ റൂട്ട് എന്താണ്? എക്സ് ആണ്. എക്സ് സ്ക്വയറിന്റെ റൂട്ട് എക്സ് പുറത്ത് വരും, ബാക്കി റൂട്ട് 2 മൈനസ് എക്സ് സ്ക്വയർ അവിടെ ഉണ്ടാവും. സോ ദിസ് ഈസ് ഈക്വൽ ടു ഇ റൈസ് ടു എക്സ് പ്ലസ് 2x ഡിവൈഡഡ് ബൈ റൂട്ട് ഓഫ് എ ഇൻറ്റു ബി എന്ന് പറഞ്ഞാൽ റൂട്ട് എ ഇൻറ്റു റൂട്ട് ബി ആണ്. എക്സ് സ്ക്വയറിന്റെ റൂട്ട് എങ്ങനെ പുറത്ത് വരും? എക്സ് ആയിട്ട് പുറത്ത് വരും. ബാക്കി എന്താണ്? റൂട്ട് 2 മൈനസ് എക്സ് സ്ക്വയർ. എക്സും എക്സും ക്യാൻസൽ ചെയ്യാം. സോ ദ ഫൈനൽ ആൻസർ വിൽ ബിക്കം ഇ റൈസ് ടു എക്സ് പ്ലസ് 2 ബൈ റൂട്ട് ഓഫ് 2 മൈനസ് എക്സ് സ്ക്വയർ. ഇ റൈസ് ടു എക്സ് പ്ലസ് 2 ബൈ റൂട്ട് ഓഫ് 2 മൈനസ് എക്സ് സ്ക്വയർ. സെക്കൻഡ് ഓപ്ഷൻ ആണ് ആൻസർ വരിക. ശരിയല്ലേ? ഇ റൈസ് ടു എക്സ് പ്ലസ് 2 ബൈ റൂട്ട് ഓഫ് 2 മൈനസ് എക്സ് സ്ക്വയർ. സെക്കൻഡ് ഓപ്ഷൻ ആണ് ആൻസർ വരിക. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലാക്കി പഠിക്കുക. പെട്ടെന്ന് പഠിക്കാവുന്ന ചോദ്യം തന്നെയാണ്, വളരെ പ്രധാനപ്പെട്ട ചോദ്യം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. y സ്ക്വയർ ഈക്വൽ ടു 4ax ആണ്. അങ്ങനെയാണെങ്കിൽ dy ബൈ ഡി എക്സ് കണ്ടുപിടിക്കാനാണ് ചോദ്യം. y സ്ക്വയർ ഈക്വൽ ടു 4ax ഇംപ്ലിസിറ്റ് ഇക്വേഷൻ ആണ്. എന്ത് ചെയ്യുക? ത്രൂ ഔട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യുക അല്ലെ. ത്രൂ ഔട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ y സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2y, y യുടെ ഡെറിവേറ്റീവ് dy ബൈ ഡി എക്സ് 4a ഇൻറ്റു എക്സിന്റെ ഡെറിവേറ്റീവ് 1. ഓക്കെ, സോ 2ഉം 4ഉം കൂടെ കട്ട് ചെയ്യാം, 2 വരും. dy ബൈ ഡി എക്സ് എന്ത് വരും? 2a ഡിവൈഡഡ് ബൈ y. 2a ഡിവൈഡഡ് ബൈ y. യെസ്, തേർഡ് ഓപ്ഷൻ 2a ഡിവൈഡഡ് ബൈ y. dy ബൈ ഡി എക്സ് എന്താണ്? 2a ഡിവൈഡഡ് ബൈ y. ഓക്കെ അല്ലേ? സെറ്റ് ആണെന്ന് വിചാരിക്കുന്നു. യെസ്, അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. മൂവിങ് ഓൺ ടു ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. എക്സ് സ്ക്വയർ ബൈ എ സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ബൈ ബി സ്ക്വയർ ഈക്വൽ ടു 1. ദെൻ വാട്ട് ഈസ് dy ബൈ ഡി എക്സ്? ഒരു എലിപ്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ എന്താണ് കിട്ടുക? ഓക്കെ, എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2x വരും ബൈ എ സ്ക്വയർ, വൈ സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2y dy ബൈ ഡി എക്സ് വരും ബൈ ബി സ്ക്വയർ ഈക്വൽ ടു 1ന്റെ ഡെറിവേറ്റീവ് 0. സോ അവിടുന്ന് എന്ത് വരും? 2 നമുക്ക് കട്ട് ചെയ്ത് കളയാം. സോ ത്രൂ ഔട്ട് 2 കൊണ്ട് ഹരിക്കുമ്പോൾ 2 പോവും. ഇനി ഇത് എടുക്കുക, y ബൈ ബി സ്ക്വയർ dy ബൈ ഡി എക്സ് എന്ന് പറയുന്നതാണ് മൈനസ് എക്സ് ബൈ എ സ്ക്വയർ. ശരിയല്ലേ? y ബൈ ബി സ്ക്വയർ dy ബൈ ഡി എക്സ് ആണ്. എക്സ് ബൈ എ സ്ക്വയർ അപ്പുറം പോയി മൈനസ് എക്സ് ബൈ എ സ്ക്വയർ. ഇതിനെ റീഅറേഞ്ച് ചെയ്താൽ ആൻസർ ആയി. dy ബൈ ഡി എക്സ് എന്ത് വരും? dy ബൈ ഡി എക്സ് ഈക്വൽ ടു, ഒരു മൈനസ് ഉണ്ട്, ബി സ്ക്വയർ അങ്ങോട്ട് പോകും, ബി സ്ക്വയർ ബൈ എ സ്ക്വയർ വരും. എക്സ് ഓൾറെഡി ഉണ്ടായിരുന്നു, വൈ താഴെ ഇറങ്ങും. മൈനസ് ബി സ്ക്വയർ ബൈ എ സ്ക്വയർ ഇൻറ്റു എക്സ് ബൈ വൈ. മൈനസ് ബി സ്ക്വയർ എക്സ് ബൈ എ സ്ക്വയർ വൈ. സെക്കൻഡ് ഓപ്ഷൻ അല്ലേ? മൈനസ് ബി സ്ക്വയർ എക്സ് ഡിവൈഡഡ് ബൈ എ സ്ക്വയർ വൈ. മൈനസ് ബി സ്ക്വയർ എക്സ് ബൈ എ സ്ക്വയർ വൈ ആണ് ആൻസർ വരിക. ഓക്കെ, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാവുന്ന ചോദ്യങ്ങളാണ്. ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ. അടുത്ത ക്വസ്റ്റ്യൻ. വാട്ട് ഈസ് ദ വാല്യൂ ഓഫ് dy ബൈ ഡി എക്സ്? നമുക്ക് dy ബൈ ഡി എക്സ് കണ്ടുപിടിക്കണം. ഒരു പോയിന്റ് തന്നിട്ടുണ്ട് അല്ലേ? 0 മൈനസ് 3 എന്ന പോയിന്റിലാണ് കണ്ടുപിടിക്കേണ്ടത്. ഇക്വേഷൻ നോക്കിയോളൂ. y സ്ക്വയർ പ്ലസ് എക്സ് സ്ക്വയർ പ്ലസ് 3x പ്ലസ് 5 ഇസ് ഈക്വൽ ടു 0. ഓക്കെ,
ഇത് ഉപയോഗിച്ചിട്ടാണ് നമുക്ക് എന്ത് കണ്ടുപിടിക്കേണ്ടത്? dy by dx കണ്ടുപിടിക്കേണ്ടത്. dy by dx കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ത്രൂ ഔട്ട് എന്തുകൊണ്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യുക? എക്സ് കൊണ്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യുക. വൈ സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2y, വൈയുടെ ഡെറിവേറ്റീവ് dy by dx. എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2x, 3xന്റെ ഡെറിവേറ്റീവ് 3, 5ന്റെ ഡെറിവേറ്റീവ് 0 ഈക്വൽ ടു 0. സോ 2y ഇൻറ്റു നമുക്ക് പോയിന്റ് ഉണ്ടല്ലോ, പോയിന്റ് ഉള്ളപ്പോൾ ഫർദർ സിംപ്ലിഫിക്കേഷൻ മുതിരണ്ട, പോയിന്റ് കൊടുത്താൽ മതി. എക്സിന് 0 കൊടുക്കുക അല്ലെ, എക്സിന് 0 കൊടുക്കുക, വൈക്ക് പകരം -3 കൊടുക്കുക. 2 ഇൻറ്റു -3 dy by dx പ്ലസ് എക്സിന് 0 എന്ന് പറയുമ്പോൾ ഇതങ്ങ് 0 ആയിപ്പോയി, 3 ഈക്വൽ ടു 0. ഓക്കെ, അപ്പോൾ -23 6 dy by dx പ്ലസ് 3 ഈക്വൽ ടു 0, പ്ലസ് 3 അപ്പുറം പോവും, -6 dy by dx ഈക്വൽ ടു പ്ലസ് 3 അപ്പുറം പോയാൽ -3, മൈനസും മൈനസും ക്യാൻസൽ. യെസ്, ഫ്രം ദിസ് dy by dx എന്ത് വരും? 6 അപ്പുറം കൊണ്ട് ഹരിക്കാം അല്ലേ, 3/6 വരും അല്ലേ, 3/6 dy by dx എന്ത് വരും? 3/6 വരും. 3/6 കട്ട് ചെയ്താൽ 1/2, 1/2 ഈസ് 0.5. dy by dx എത്രയാണ് വരിക? 0.5 ആണ് ആൻസർ വരിക. കട്ട് ചെയ്യുമ്പോൾ 1/2 ആണ്, 3/6 കട്ട് ചെയ്താൽ 1/2 ആണ്. 1/2 എന്താണെന്ന് അറിയാം നമുക്ക്, 0.5 ആണ് എന്ന് നമുക്കറിയാം. ഓക്കെ, അപ്പം ഏത് ഓപ്ഷനാണ് ഉത്തരം വരിക? ഫോർത്ത് ഓപ്ഷൻ അല്ലേ, 1/2 ഈസ് 0.5. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം നമുക്ക്. എക്സ് സ്ക്വയർ മൈനസ് വൈ സ്ക്വയർ ഈക്വൽ ടു എ സ്ക്വയർ, അങ്ങനെയാണെങ്കിൽ dy by dx എന്താണെന്നാണ് ചോദ്യം. ഓക്കെ, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. എക്സ് സ്ക്വയർ മൈനസ് വൈ സ്ക്വയർ ഈക്വൽ ടു എ സ്ക്വയർ. എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2x, വൈ സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2y, വൈയുടെ ഡെറിവേറ്റീവ് dy by dx, എ സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 0. സോ -2y dy by dx ഈക്വൽ ടു പ്ലസ് 2x അപ്പുറം വരുമ്പോൾ -2x, മൈനസ് മൈനസ് ക്യാൻസൽ, 2 ക്യാൻസൽ, dy by dx എന്ത് വരും? x ഡിവൈഡഡ് ബൈ y. dy by dx ഈക്വൽ ടു x ഡിവൈഡഡ് ബൈ y. ക്ലിയർ അല്ലേ? സോ dy by dx will become x by y. സെക്കൻഡ് ഓപ്ഷൻ x ഡിവൈഡഡ് ബൈ y ആണ് ആൻസർ വരിക, x ഡിവൈഡഡ് ബൈ y. യെസ്, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. y is equal to cos square of x square. ഇത് പ്രീവിയസ് വന്ന ചോദ്യമാണ്. y is equal to cos square of x square. അതിനെ നമുക്ക് cos of x സ്ക്വയറിന്റെ ഹോൾ സ്ക്വയർ എന്നാക്കാം. dy by dx ഏറ്റവും പുറത്തുള്ള ഫംഗ്ഷൻ സ്ക്വയർ ഫംഗ്ഷൻ ആണ്, അതിന്റെ ഡെറിവേറ്റീവ് 2 cos of x സ്ക്വയർ, എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2x എന്ന് പറയുന്ന പോലെ, ഇൻറ്റു അകത്തുള്ള ഫംഗ്ഷൻ കോസ് ആണ്, കോസിന്റെ ഡെറിവേറ്റീവ് മൈനസ് സൈൻ ഓഫ് എക്സ് സ്ക്വയർ, ഇൻറ്റു അതിനകത്ത് എക്സ് സ്ക്വയർ, എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2x. ഓക്കെ അല്ലേ? എന്ത് വരും? ഒരു മൈനസ് ഉണ്ട്, 2 × 2 4 ഉണ്ട്, എക്സ് ഉണ്ട്, കോസ് എക്സ് സ്ക്വയർ ഉണ്ട്, സൈൻ എക്സ് സ്ക്വയർ ഉണ്ട്. ഓക്കെ, -4x ഇൻറ്റു കോസ് ഓഫ് എക്സ് സ്ക്വയർ ഇൻറ്റു സൈൻ ഓഫ് എക്സ് സ്ക്വയർ. ഉണ്ടോ നോക്കൂ, -4x ഇൻറ്റു കോസ് ഓഫ് എക്സ് സ്ക്വയർ ഇൻറ്റു സൈൻ ഓഫ് എക്സ് സ്ക്വയർ. സെക്കൻഡ് ഓപ്ഷൻ ആണ് ആൻസർ വരിക, -4x ഇൻറ്റു കോസ് ഓഫ് എക്സ് സ്ക്വയർ ഇൻറ്റു സൈൻ ഓഫ് എക്സ് സ്ക്വയർ. ഓക്കെ, ഇത് എന്തിന്റെ ആപ്ലിക്കേഷൻ ആണ്? ദിസ് ക്വസ്റ്റ്യൻ ഈസ് പർട്ടിക്കുലർലി ആസ്ക്ഡ് ഫ്രം ചെയിൻ റൂൾ. ചെയിൻ റൂളിന്റെ ആപ്ലിക്കേഷൻ ആണ്. അപ്പോൾ ഇംപ്ലിസിറ്റ് നമ്മൾ കുറച്ച് ചെയ്തു, ചെയിൻ റൂൾ കുറച്ച് ചെയ്തു. വരുന്ന ചോദ്യങ്ങളിൽ പാരാമെട്രിക് ഉണ്ടാവും, വരുന്ന ചോദ്യങ്ങളിൽ ലോഗരിതമിക് ഉണ്ടാവും. എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അടിപൊളിയായിട്ട് ഈ ഒരു സെഷൻ യൂട്ടിലൈസ് ചെയ്യുക, ഉറപ്പായിട്ടും ഇതിൽ നിന്ന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ കിട്ടും. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. സോ അപ്പോൾ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ, ഫൈൻഡ് ദ ഡെറിവേറ്റീവ് ഓഫ് എക്സ് സ്ക്വയർ വിത്ത് റെസ്പെക്ട് ടു എക്സ് ക്യൂബ് എന്നാണ് ചോദ്യം. എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് കണ്ടുപിടിക്കണം. അവിടെ വിത്ത് റെസ്പെക്ട് ടു എന്ന് പറയുന്ന ആളാരാണ്? എക്സ് ക്യൂബ് ആണ്. എക്സ് ക്യൂബിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ ഇതുവരെ പഠിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? എല്ലാം വിത്ത് റെസ്പെക്ട് ടു എക്സ് ആണ് അല്ലേ? ഡെറിവേറ്റീവ് ഓഫ് സൈൻ എക്സ് വിത്ത് റെസ്പെക്ട് ടു എക്സ് ആണ് കോസ് എക്സ്. ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ വിത്ത് റെസ്പെക്ട് ടു എക്സ് സ്ക്വയർ എന്ന് പറയുമ്പോൾ കഥ മാറും. അതിന്റെ പിന്നിലുള്ള പരിപാടി എന്ന് പറഞ്ഞുതരാം. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഡെറിവേറ്റീവ് ഓഫ് എക്സ് സ്ക്വയർ ആണ്. വിത്ത് റെസ്പെക്ട് ടു എക്സ് ക്യൂബ് ആണ് കണ്ടുപിടിക്കേണ്ടത്. നേരത്തെ ഡെറിവേറ്റീവ് ഓഫ് എക്സ് സ്ക്വയർ
വിത്ത് റെസ്പെക്ട് ടു എക്സ് ഡി ബൈ ഡി എക്സ് ഓഫ് എക്സ് സ്ക്വയർ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് പരിപാടിയാണ് ചെയ്യുന്നത്. ഡെറിവേറ്റീവ് ഓഫ് എക്സ് സ്ക്വയർ ബൈ ഒരു ഡി എക്സ് കൊടുക്കും, കൊടുത്ത ഡി എക്സിനെ ബാലൻസ് ചെയ്യാൻ ഒരു ഇൻറ്റു ഡി എക്സ് കൊടുക്കും. ഇവിടെ ഡെറിവേറ്റീവ് ഓഫ് എക്സ് ക്യൂബ് ഓൾറെഡി ഉണ്ടായിരുന്നു താഴെ. ഡി എക്സും വെട്ടിയാൽ പഴയ ആളെ തന്നെ നമുക്ക് തിരിച്ചു കിട്ടും. ഓക്കെ, ഇനി ഇവിടെ മുകളിൽ നിൽക്കുന്ന ഡി എക്സിനെ നേരെ താഴെ ഇറക്കും റെസിപ്രോക്കൽ അനുസരിച്ച്. ഡെറിവേറ്റീവ് ഓഫ് എക്സ് സ്ക്വയർ ബൈ ഡി എക്സ് ഇൻറ്റു 1 ബൈ ഡെറിവേറ്റീവ് ഓഫ് എക്സ് ക്യൂബ് ഡിവൈഡഡ് ബൈ ഡി എക്സ് അല്ല. ഈ ഡി എക്സ് മുകളിൽ പോയാൽ വീണ്ടും പഴയ ആളെ തന്നെ നമുക്ക് തിരിച്ചു കിട്ടും. ക്ലിയർ ആണല്ലോ? ഈ ഒരു ഐഡിയ പിടികിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കറിയാം ഇതെല്ലാം എന്താണ് വിത്ത് റെസ്പെക്ട് ടു എക്സ് ആണ് അല്ലെ. ഇതിന്റെ എല്ലാം പ്രത്യേകത എന്താണ്? വിത്ത് റെസ്പെക്ട് ടു എക്സ് ആണ്. വിത്ത് റെസ്പെക്ട് ടു എക്സ് ആണെങ്കിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ചെയ്യാൻ അറിയാം. എക്സ് വെച്ചിട്ടാണെങ്കിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ നമുക്കറിയാം. എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2x, എക്സ് ക്യൂബിന്റെ ഡെറിവേറ്റീവ് 3x സ്ക്വയർ. എക്സ് സ്ക്വയറും എക്സും വെട്ടാം. ആൻസർ എന്ത് വരും? 2/3x വരും ആൻസർ. ശരിയല്ലേ? 2/3x വരും ആൻസർ. സെറ്റ് ആണെന്ന് വിശ്വസിക്കുന്നു. സോ ഫോർത്ത് ഓപ്ഷൻ 2/3x. പക്ഷെ പരീക്ഷയ്ക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും സ്റ്റെപ്പുകളൊന്നും എഴുതി ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ല. നിങ്ങൾ ഇത്രയും മാത്രം ആലോചിച്ചാൽ മതി. എന്തിൻ്റെയാണോ ഡെറിവേറ്റീവ് കണ്ടുപിടിക്കേണ്ടത് അതിൻ്റെ ഡെറിവേറ്റീവ് മുകളിൽ, എന്തുകൊണ്ടാണോ ഡിഫറൻഷിയേറ്റ് ചെയ്യേണ്ടത് അതിൻ്റെ ഡെറിവേറ്റീവ് താഴെ. ഓക്കെ, നമുക്ക് എന്തിൻ്റെ ഡെറിവേറ്റീവ് ആണ് കണ്ടുപിടിക്കേണ്ടത്? എക്സ് സ്ക്വയർ. എക്സ് സ്ക്വയറിൻ്റെ ഡെറിവേറ്റീവ് 2x മുകളിൽ. എന്തുകൊണ്ടാണ് ഡിഫറൻഷിയേറ്റ് ചെയ്യേണ്ടത്? എക്സ് ക്യൂബ്. വിത്ത് റെസ്പെക്ട് ടു എക്സ് ക്യൂബ് ആണ്. എക്സ് ക്യൂബിൻ്റെ ഡെറിവേറ്റീവ് 3x സ്ക്വയർ താഴെ. സ്ക്വയറും എക്സും കൂടെ വെട്ടാം. ആൻസർ എന്ത് വരും? 2/3x. 2/3x വരും ആൻസർ. സെറ്റ് ആണേ? ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. If 2 raised to x plus 2 raised to y, 2 raised to x plus 2 raised to y equal to 2 raised to x plus y, അങ്ങനെയാണെങ്കിൽ dy by dx എന്നാണ് ചോദ്യം. 2 raised to x plus 2 raised to y, 2 raised to x plus y ആണെങ്കിൽ dy by dx എന്താണെന്നാണ് ചോദ്യം. ഓക്കെ, സോ അപ്പോൾ നമുക്ക് ഇത് ഇപ്പം തന്നെ ചെയ്യാം. വേണമെങ്കിൽ ഇന്ന് സിംപ്ലിഫൈ ചെയ്യാം. 2 raised to x plus y നെ വേണമെങ്കിൽ 2 raised to x into 2 raised to y നോക്കാലോ. എന്നിട്ട് മൊത്തത്തിൽ ഈ ഒരു ടേം ഇങ്ങോട്ട് എടുക്കുക. 2 raised to x into 2 raised to y by 2 raised to x into 2 raised to y equal to 1 എന്ന് വരും. ശരിയല്ലേ? ഇനി ഇത് സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ 2 raised to x വെട്ടും, 1/2 raised to y വരും. ഇത് സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ 2 raised to y വെട്ടും, 1/2 raised to x വരും, ഈക്വൽ ടു 1. അതായത് 2 raised to minus y പ്ലസ് 2 raised to minus x ഈക്വൽ ടു 1 എന്ന് വരും. ഇതാവുമ്പോൾ എളുപ്പമുണ്ട് അല്ലേ? ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ എളുപ്പമുണ്ട്. റൈറ്റ് സൈഡ് ഡെറിവേറ്റീവ് 0 ആയി പോകും. മറ്റേ കോംപ്ലിക്കേറ്റഡ് സാധനം ഒന്ന് സിമ്പിൾ ആക്കാൻ പറ്റും. ഓക്കെ, ഇനി ഡിഫറൻഷിയേറ്റ് ചെയ്തോളൂ. e raised to minus y യുടെ ഡെറിവേറ്റീവ് എന്ത് വരും? 2 raised to minus y യുടെ ഡെറിവേറ്റീവ് 2 raised to minus y log 2. ഒരു മൈനസിന്റെ ഡെറിവേറ്റീവ് മൈനസ് ഉണ്ടാവും. y യുടെ ഡെറിവേറ്റീവ് dy by dx ഉണ്ടാവും. പ്ലസ് 2 raised to minus x ന്റെ ഡെറിവേറ്റീവ് 2 raised to minus x log 2. മൈനസിന്റെ ഡെറിവേറ്റീവ് ഒരു മൈനസ് ഉണ്ടാവും. മൈനസ് അങ്ങ് കൊടുക്കുന്ന ഞാൻ. എക്സിന്റെ ഡെറിവേറ്റീവ് 1 ആണ്, എഴുതേണ്ട ആവശ്യമില്ല. 1ന്റെ ഡെറിവേറ്റീവ് 0. ഓക്കെ, രണ്ട് സൈഡിലും log 2 വെട്ടാം. ബാക്കി എന്താണ് വരിക? മൈനസ് 2 raised to minus y dy by dx ഈക്വൽ ടു 2 raised to minus x. അവിടുന്ന് dy by dx എന്ത് വരും? 2 raised to minus x by മൈനസ് ഉണ്ട്, 2 raised to minus y. 2 raised to minus x by minus 2 raised to minus x by 2 raised to minus y. ഓക്കെ, ഇനി നമ്മൾ ഓപ്ഷൻസിലേക്ക് നോക്കുമ്പോൾ എല്ലാത്തിലും എന്ത് മാത്രമേ ഉള്ളൂ? y മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ളൂ അല്ലേ? എല്ലാ ഓപ്ഷനകത്തും എന്ത് മാത്രമേ ഉള്ളൂ? y മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ളൂ. എല്ലാ ഓപ്ഷനിലും y മാത്രം ഉള്ളത് കൊണ്ട് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല? എക്സിനെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പം എക്സ് ഇൻ ടേംസ് ഓഫ് y നോക്കുക. എവിടുന്ന് കിട്ടും? അതുകൊണ്ട് ഇവിടുന്ന് കിട്ടുമല്ലോ. നിലവിൽ നമ്മുടെ കയ്യിൽ ഉള്ള സബ്സ്റ്റിറ്റ്യൂഷൻ റിക്വയർഡ് ആയിട്ടുള്ള ആളാരാണ്? സബ്സ്റ്റിറ്റ്യൂഷൻ റിക്വയർഡ് ആയിട്ടുള്ള 2 raised to minus x നാണ്. അതിന് വൈനുള്ള സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. ഫ്രം ദിസ് ഇക്വേഷൻ 2 raised to minus x എന്താണെന്ന് എഴുതി വെക്കാം. 2 raised to minus x എന്ന് പറയുന്നത് 1 മൈനസ് 2 raised to minus y ആണ്. 2 raised to minus x എന്താണ്? 1 മൈനസ് 2 raised to minus y ആണ്. അത് ഇങ്ങോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. 2 raised to minus x ന് പകരം 1 മൈനസ് 2 raised to minus y കൊടുക്കാം. ഓൾറെഡി ഒരു മൈനസ് ഉണ്ടായിരുന്നു. 1 മൈനസ് 2 raised to minus y by 2 raised to minus y.
ഓക്കെ. സോ മൈനസ് ഓഫ് 1/2 റൈസ് ടു മൈനസ് വൈ എന്ത് വരും? 2 റൈസ് ടു പ്ലസ് വൈ വരും. ശരിയല്ലേ? 1/2 റൈസ് ടു മൈനസ് വൈ എന്താണ്? 2 റൈസ് ടു പ്ലസ് വൈ ആണ്. സ്പ്ലിറ്റ് ചെയ്യാണ് രണ്ടുപേരിലേക്കും. 2 റൈസ് ടു മൈനസ് വൈ ബൈ 2 റൈസ് ടു മൈനസ് വൈ 1 വരും. മൈനസ് ഉള്ളിലേക്ക് പോയാൽ എന്ത് വരും? 1 മൈനസ് 2 റൈസ് ടു വൈ. ശരിയല്ലേ? മൈനസ് ഉള്ളിലേക്ക് പോയാൽ മൈനസ് ഓഫ് മൈനസ് 1 മൈനസ് 2 റൈസ് ടു വൈ. 1 മൈനസ് 2 റൈസ് ടു വൈ. ഫസ്റ്റ് ഓപ്ഷൻ അല്ലേ? 1 മൈനസ് 2 റൈസ് ടു വൈ ആണ് ആൻസർ വരും. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. 1 മൈനസ് 2 റൈസ് ടു വൈ. എന്തെങ്കിലും പ്ലസോ മൈനസോ ഒക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് എനിക്ക് വന്നിട്ടുണ്ടെങ്കിൽ മേ ബി തേർഡ് ഓപ്ഷൻ ആയിരിക്കാം 1 പ്ലസ് 2 റൈസ് ടു വൈ. ഇനി നിങ്ങൾ തെറ്റാതെ ചെയ്യുക കേട്ടോ. ഒന്നുകൂടെ ഒന്ന് റീചെക്ക് ചെയ്യാം. ഇ റൈസ് ടു 2 റൈസ് ടു മൈനസ് വൈയുടെ ഡെറിവേറ്റീവ് മൈനസ് 2 ഇൻറ്റു 2 റൈസ് ടു വൈ ഇൻറ്റു ലോഗ് 2 ഡി വൈ ബൈ ഡി എക്സ് ആണ്. ഓക്കെ. മൈനസ് 2 റൈസ് ടു മൈനസ് എക്സ് ലോഗ് 2. ഓക്കെ. സോ നെഗറ്റീവ് ഉൾപ്പെടെ ഇത് ഇവിടെ ലോഗ് 2 ക്യാൻസൽ ചെയ്തു. മൈനസ് 2 റൈസ് ടു മൈനസ് വൈ ഡി വൈ ബൈ ഡി എക്സ് എന്ന് പറയുന്നത് മൈനസ് അപ്പുറം പോയി പ്ലസ് 2 റൈസ് ടു മൈനസ് എക്സ്. ഈ മൈനസ് ഇപ്പുറം കൊടുത്തു, ഇയാളെ ഇപ്പുറം കൊണ്ട് ഹരിച്ചു. 2 റൈസ് ടു മൈനസ് എക്സിന് പകരം 1 മൈനസ് 2 റൈസ് ടു മൈനസ് വൈ കൊടുത്തു അല്ലേ? 1 മൈനസ് 2 റൈസ് ടു മൈനസ് വൈ കൊടുത്തു. മൈനസ് ഉള്ളിലേക്ക് കൊടുത്താൽ 2 റൈസ് ടു മൈനസ് വൈ മൈനസ് 1 വരും. 2 റൈസ് ടു മൈനസ് വൈ ബൈ 2 റൈസ് ടു മൈനസ് വൈ 1 ആണ്. 1 മൈനസ് 1/2 റൈസ് ടു മൈനസ് വൈ 1/2 റൈസ് ടു മൈനസ് വൈ 2 റൈസ് ടു വൈ ആണ് അല്ലേ? 1/a റൈസ് ടു എം എന്താണ്? a റൈസ് ടു മൈനസ് n ആണ്. ശരിയല്ലേ? അപ്പോൾ അതനുസരിച്ച് നമുക്ക് ആ റിസൾട്ട് പറയാൻ പറ്റും. 1/2 റൈസ് ടു മൈനസ് വൈ 2 റൈസ് ടു വൈ ആണ്. ഓക്കെ. മൈനസ് ഉള്ളിലേക്ക് വരുമ്പോൾ 1 മൈനസ് 2 റൈസ് ടു വൈ. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. Find the value of dy by dx if x equal to cos t, y equal to sin t. എക്സും വൈയും സെപ്പറേറ്റ് ആയിട്ട് തരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും സംഗതി എന്താണെന്നുള്ള കാര്യം മനസ്സിലാവും. പാരാമെട്രിക് ഡിഫറൻഷിയേഷൻ വിത്ത് പാരാമീറ്റർ ടി ആണ് എന്ന് മനസ്സിലാവും. ഓക്കെ. പാരാമെട്രിക്കിന്റെ ഒരു ബേസ് ഒന്ന് പറഞ്ഞിട്ട് തുടങ്ങാം. എന്താണ് പാരാമെട്രിക് ഡിഫറൻഷിയേഷൻ? പാരാമെട്രിക് എന്ന് പറഞ്ഞാൽ എക്സ് എന്ന് പറയുന്നത് ഒരു ഫംഗ്ഷൻ ഓഫ് തീറ്റ ആവാം, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ ഓഫ് ടി ആവാം. വൈ എന്ന് പറയുന്നതും ഫംഗ്ഷൻ ഓഫ് തീറ്റ ആവാം, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ ഓഫ് ടി ആവാം. ഈ തീറ്റയും ടിയും ഒക്കെയാണ് പൊതുവെ വരാറുള്ള പാരാമീറ്റേഴ്സ്. അങ്ങനെയാണെങ്കിൽ ഡി വൈ ബൈ ഡി എക്സ് എങ്ങനെ കണ്ടുപിടിക്കാം? തീറ്റ ആണ് പാരാമീറ്റർ എങ്കിൽ ഡി വൈ ബൈ ഡി തീറ്റ ബൈ ഡി എക്സ് ബൈ ഡി തീറ്റ ഉപയോഗിക്കാം. ടി ആണ് പാരാമീറ്റർ എങ്കിൽ ഡി വൈ ബൈ ഡി ടി ബൈ ഡി എക്സ് ബൈ ഡി ടി. ഡി ഒക്കെ ഇച്ചിരി സ്റ്റൈലിഷ് ആയിപ്പോയി, സാധാരണ രീതിയിൽ എഴുതാം. dy by dt by dx by dt. ഓക്കെ. കമ്മിങ് ടു ദ ക്വസ്റ്റ്യൻ. ഇത്രയും മാത്രം ഓർത്തിരുന്നാൽ മതി. പാരാമെട്രിക് എന്ന് കേൾക്കുമ്പോൾ ഇത്രയും മാത്രം ഓർത്തിരുന്നാൽ മതി. ഈസി ആയിട്ട് പാരാമെട്രിക്കിൽ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റും. ശ്രദ്ധിച്ചിരിക്കുക. സോ ഹിയർ ടി ആണ് പാരാമീറ്റർ. സോ dy by dx എന്താണ്? dy by dt divided by dx by dt. സോ y യുടെ ഡെറിവേറ്റീവ്, y എന്ന് പറയുന്നത് സൈൻ ടി ആണ്. സൈൻ ടിയുടെ ഡെറിവേറ്റീവ് കോസ് ടി. എക്സ് എന്ന് പറയുന്നത് കോസ് ടി ആണ്. കോസ് ടിയുടെ ഡെറിവേറ്റീവ് മൈനസ് സൈൻ ടി. മൈനസ് കോസ് ടി ബൈ സൈൻ ടി എന്ത് വരും? കോട്ട് ടി അല്ലേ? മൈനസ് കോട്ട് ടി. മൈനസ് കോട്ട് ടി ആണ് ആൻസർ വരിക. സെക്കൻഡ് ഓപ്ഷൻ അല്ലേ? സെക്കൻഡ് ഓപ്ഷൻ മൈനസ് കോട്ട് ടി വരും ഉത്തരം. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. If x equal to t square, y equal to t cube, അങ്ങനെയാണെങ്കിൽ d square y by dx square ആണ് ചോദ്യം. ഓക്കെ. ശ്രദ്ധിച്ചിരിക്കുക. x എന്ന് പറയുന്നത് t square ആണ്, y എന്ന് പറയുന്നത് t cube ആണ്. അങ്ങനെയാണെങ്കിൽ d square y by dx square. ആദ്യമേ dy by dx കണ്ടുപിടിക്കുക. dy by dx പാരാമെട്രിക് ഫോം ആണെങ്കിൽ dy by dx എന്ന് പറയുന്നത് എന്താണ്? dy by dt divided by dx by dt ആണ്. y എന്ന് പറയുന്നത് t ക്യൂബ്. t ക്യൂബിന്റെ ഡെറിവേറ്റീവ് 3t സ്ക്വയർ. x എന്ന് പറയുന്നത് t സ്ക്വയർ. t സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2t. ടിയും സ്ക്വയറും വെട്ടാം. 3t by 2 വരും. ഇതാണ് dy by dx. നമുക്ക് കണ്ടുപിടിക്കേണ്ട എന്താണ്?
സെക്കൻഡ് ഓർഡർ ഡെറിവേറ്റീവ് ആണ് വേണ്ടത് ഡി സ്ക്വയർ വൈ ബൈ ഡി എക്സ് സ്ക്വയർ. അപ്പൊ ഇതിനെ ഒന്നുകൂടെ എക്സ് കൊണ്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യണം. ഡി ബൈ ഡി എക്സ് ഓഫ് ഡി വൈ ബൈ ഡി എക്സ് കണ്ടുപിടിക്കാം. സോ ഡി ബൈ ഡി എക്സ് ഓഫ് 3/2t അല്ലെ. ഇതാണ് ഡി സ്ക്വയർ വൈ ബൈ ഡി എക്സ് സ്ക്വയർ. 3/2 ഇൻറ്റു ടിയെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ ഡി ടി ബൈ ഡി എക്സ്. സോ 3/2 ഇൻറ്റു ഡി ടി ബൈ ഡി എക്സ് വേണം നമുക്ക്. അപ്പൊ അതിനുവേണ്ടി ഡി എക്സ് ബൈ ഡി ടി നോക്കുക. ഡി എക്സ് ബൈ ഡി ടി എന്തായിരുന്നു? നമുക്ക് ഇവിടുന്ന് കിട്ടും അല്ലെ. വാട്ട് ഈസ് ഡി എക്സ് ബൈ ഡി ടി? 2t ആയിരുന്നു. ഡി എക്സ് ബൈ ഡി ടി 2t ആയിരുന്നു. ഡി എക്സ് ബൈ ഡി ടി എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് ടി സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2t. ഇത് തിരിച്ചിടുക. തിരിച്ചിടുമ്പോൾ ഡി ടി ബൈ ഡി എക്സ് കിട്ടും. എന്താണ്? 1/2t. ഡി ടി ബൈ ഡി എക്സ് എന്താണ്? 1/2t. ഡി എക്സ് ബൈ ഡി ടി തിരിച്ചിട്ടാൽ ഡി ടി ബൈ ഡി എക്സ്. 2t തിരിച്ചിട്ടാൽ 1/2t. അപ്പൊ ഈ ഡി ടി ബൈ ഡി എക്സിന് പകരം എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക? 1/2t സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. 1/2t കൊടുക്കാം. സോ 3/4t വരും ആൻസർ. ശരിയല്ലേ? 3/4t ആണ് ആൻസർ വരിക. സോ ഫോർത്ത് ഓപ്ഷൻ അല്ലേ, 3/4t is the solution. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. സാധാരണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണിത്. ഇതേ രീതിയിൽ റിപ്പീറ്റ് ചെയ്ത് വരാറുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഫൈൻഡ് ദ ഡെറിവേറ്റീവ് ഓഫ് സൈൻ സ്ക്വയർ എക്സ് വിത്ത് റെസ്പെക്ട് ടു കോസ് എക്സ്. ഇപ്പൊ ഞാൻ പറഞ്ഞു ഡെറിവേറ്റീവ് ഓഫ് എ പർട്ടിക്കുലർ ഫംഗ്ഷൻ വിത്ത് റെസ്പെക്ട് ടു ആൻ അനദർ ഫംഗ്ഷൻ എന്ന് വരികയാണെന്നുണ്ടെങ്കിൽ എന്തിന്റെയാണോ ഡെറിവേറ്റീവ് കണ്ടുപിടിക്കേണ്ടത് അതിന്റെ ഡെറിവേറ്റീവ് ന്യൂമറേറ്ററിൽ, എന്തുകൊണ്ടാണോ ഡിഫറൻഷിയേറ്റ് ചെയ്യേണ്ടത് അതിന്റെ ഡെറിവേറ്റീവ് ഡിനോമിനേറ്ററിൽ. ഇത്രയും മാത്രം ആലോചിച്ചാൽ മതി. നമുക്ക് സൈൻ സ്ക്വയറിന്റെ ആണ് ഡെറിവേറ്റീവ് കണ്ടുപിടിക്കേണ്ടത്. അത് മുകളിൽ വരണം. അപ്പോൾ അവിടെ ഏറ്റവും പുറമേയുള്ള ഫംഗ്ഷൻ സ്ക്വയർ ഫംഗ്ഷൻ ആണ്. സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2 sin x, സൈനിന്റെ ഡെറിവേറ്റീവ് cos x. അതിന്റെ ഡെറിവേറ്റീവ് മുകളിൽ വന്നു. താഴെ കോസിന്റെ ഡെറിവേറ്റീവ് താഴെ വരണം. കോസിന്റെ ഡെറിവേറ്റീവ് മൈനസ് സൈൻ എക്സ് താഴെ വരണം. സൈനും വെട്ടാം. സോ -2 cos x അല്ലെ. -2 cos x വരും ആൻസർ. ഫസ്റ്റ് ഓപ്ഷൻ -2 cos x ആണ് ആൻസർ വരിക. -2 cos x. ക്ലിയർ ആയിരുന്നു വിചാരിക്കുന്നു. സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2 sin x, സൈനിന്റെ ഡെറിവേറ്റീവ് cos x ബൈ cos x ന്റെ ഡെറിവേറ്റീവ് മൈനസ് sin x. സൈന് വെട്ടിയാൽ ബാക്കി -2 cos x ആണ് ആൻസർ വരിക. ഓക്കെ, അടുത്ത ചോദ്യം, ഫൈൻഡ് ദ ഡെറിവേറ്റീവ് ഓഫ് ടാൻ ഇൻവേഴ്സ് എക്സ് വിത്ത് റെസ്പെക്ട് ടു കോട്ട് ഇൻവേഴ്സ് എക്സ്. അപ്പൊ എന്താണ് ഡെറിവേറ്റീവ് ഓഫ് ടാൻ ഇൻവേഴ്സ് എക്സ് വിത്ത് റെസ്പെക്ട് ടു കോട്ട് ഇൻവേഴ്സ് എക്സ് ആണ് ചോദ്യം. ടാൻ ഇൻവേഴ്സ് എക്സിന്റെ ഡെറിവേറ്റീവ് ന്യൂമറേറ്ററിൽ വരണം. കോട്ട് ഇൻവേഴ്സ് എക്സിന്റെ ഡെറിവേറ്റീവ് ഡിനോമിനേറ്ററിൽ വരണം. ശരിയല്ലേ? ടാൻ ഇൻവേഴ്സ് എക്സിന്റെ ഡെറിവേറ്റീവ് എന്താണ്? ടാൻ ഇൻവേഴ്സ് എക്സിന്റെ ഡെറിവേറ്റീവ് 1/1 plus x square. കോട്ട് ഇൻവേഴ്സ് എക്സിന്റെ ഡെറിവേറ്റീവ് -1/1 plus x square. x square വെട്ടാം. 1/-1 ആണ് ആൻസർ വരിക. ഡെറിവേറ്റീവ് അറിഞ്ഞില്ലെങ്കിൽ പണിയാണ്. ഡെറിവേറ്റീവ് പഠിച്ചേ പറ്റുള്ളൂ. ടാൻ ഇൻവേഴ്സ് എക്സിന്റെ 1/1 plus x square. കോട്ട് ഇൻവേഴ്സ് എക്സിന്റെ ഡെറിവേറ്റീവ് എന്താണ്? അതിന്റെ ഓപ്പോസിറ്റ് സൈൻ -1/1 plus x square. അപ്പം കട്ട് ചെയ്യുമ്പോൾ -1 ആണ് ആൻസർ കിട്ടുക. ഫസ്റ്റ് ഓപ്ഷൻ -1 വരും ആൻസർ. ഓക്കെ, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യം നോക്കാം. ഫൈൻഡ് ദ ഡെറിവേറ്റീവ് ഓഫ് സീക് സ്ക്വയർ എക്സ് വിത്ത് റെസ്പെക്ട് ടു ടാൻ സ്ക്വയർ എക്സ്. സീക് സ്ക്വയർ എക്സിന്റെ ഡെറിവേറ്റീവ് കണ്ടുപിടിക്കണം. എന്ത് റെസ്പെക്ട് ചെയ്തുകൊണ്ട്? ടാൻ സ്ക്വയർ എക്സിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് കണ്ടുപിടിക്കാം. ഇവിടെ പുറമേ നിൽക്കുന്നത് സ്ക്വയർ ഫംഗ്ഷൻ ആണ്. സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2x എന്ന് പറയുന്ന പോലെ സീക് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2 sec x ഇൻറ്റു സീക് എക്സിന്റെ ഡെറിവേറ്റീവ് sec x tan x. ഇത് മുകളിൽ വരും. ഡിവൈഡഡ് ബൈ ടാൻ സ്ക്വയർ എക്സിന്റെ ഡെറിവേറ്റീവ് താഴെ വരും. സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2 tan x ഇൻറ്റു ടാൻ എക്സിന്റെ ഡെറിവേറ്റീവ് sec സ്ക്വയർ x. ഓക്കെ, സോ 2 കട്ട് ചെയ്യാം. ടാൻ എക്സ് കട്ട് ചെയ്യാം. ഒരു സ്ക്വയറും sec x കൂടെ കട്ട് ചെയ്യാം. ബാക്കി നിൽക്കുന്ന ഒരു sec xും കൂടെ വെട്ടാം. സോ ദ ആൻസർ വിൽ ബിക്കം 1 ആണ് ആൻസർ വരിക. ക്ലിയർ അല്ലേ? എല്ലാവരും വെട്ടിപ്പോ. ആൻസർ 1 ആണ് വരിക. സോ ഫസ്റ്റ് ഓപ്ഷൻ 1 ഈസ് ദ റിക്വയർഡ് സൊല്യൂഷൻ. സെറ്റ് ആണെന്ന് വിചാരിക്കുന്നു. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. പെട്ടെന്ന് തന്നെ ഉത്തരത്തിലേക്ക് വരാനായിട്ട് സാധിക്കും. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇഫ് എ കർവ് y is equal to t square plus 2t and x equal to t cube, സ്ലോപ്പ് dy by dx at t equal to 5 ആണ് ചോദ്യം. ഓക്കെ, സോ നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? dy by dx കണ്ടുപിടിക്കണം. dy by dx ഇവിടെ പാരാമീറ്റർ t ആണ്. t എന്ന പാരാമീറ്ററിലാണ് തന്നിട്ടുള്ളത്.
സോ ഡി വൈ ബൈ ഡി എക്സ് എന്താണ്? ഡി വൈ ബൈ ഡി ടി ബൈ ഡി എക്സ് ബൈ ഡി ടി ആണ് ഡി വൈ ബൈ ഡി എക്സ് എന്ന് പറയുന്നത്. ഡി വൈ ബൈ ഡി എക്സ് ഇസ് ഈക്വൽ ടു ഡി വൈ ബൈ ഡി ടി ഡിവൈഡഡ് ബൈ ഡി എക്സ് ബൈ ഡി ടി. സോ വൈ എന്ന് പറയുന്നത് ടി സ്ക്വയർ പ്ലസ് 2t ആണ്. ഡി വൈ ബൈ ഡി ടി എന്ന് പറയുമ്പോൾ ടി സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2t, 2 ഇൻറ്റു ടിയുടെ ഡെറിവേറ്റീവ് 1 ബൈ ഡി എക്സ് ബൈ ഡി ടി ആണ് കണ്ടുപിടിക്കേണ്ടത്. എക്സ് എന്ന് പറയുന്നത് ടി ക്യൂബ്, ടി ക്യൂബിന്റെ ഡെറിവേറ്റീവ് എന്താണ്? 3t സ്ക്വയർ. ഓക്കെ, അറ്റ് ടിക്ക് 5 കൊടുക്കാം അല്ലേ? ടിക്ക് നമുക്ക് 5 കൊടുക്കാം. സോ ടി ഈക്വൽ ടു 5, ടി ഈക്വൽ ടു 5. ടിക്ക് 5 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തോളൂ. 2 ഇൻറ്റു 5 പ്ലസ് 2 ഡിവൈഡഡ് ബൈ 3 ഇൻറ്റു 5 സ്ക്വയർ, 10 പ്ലസ് 2 ബൈ 3 ഇൻറ്റു 5ന്റെ സ്ക്വയർ 25, 10 2 12 ബൈ 3 5 15 5 ഇഷ്ടം 1, 23 6 1 7, 12 ബൈ 75. വീണ്ടും കട്ട് ചെയ്യാം അല്ലേ? 4 കൊണ്ട് കട്ട് ചെയ്യാം, 4 കൊണ്ട് പറ്റില്ല, 3 കൊണ്ട് കട്ട് ചെയ്യാം. 3 4 12, 23 6 ഇഷ്ടം 1 15, I 3 15, 4 ബൈ 25. ഫോർത്ത് ഓപ്ഷൻ 4 ബൈ 25 ആണ് ആൻസർ വരിക. 4 ബൈ 25. ക്ലിയർ അല്ലേ? 4 ബൈ 25 ഇസ് ദ സൊല്യൂഷൻ. പെട്ടെന്ന് കിട്ടുന്നതാണ്, ഇതൊക്കെ ഒന്നും മിസ് ചെയ്യരുത്. സിമ്പിളായിട്ട് കിട്ടുന്ന ഉത്തരങ്ങളാണ് ഇതെല്ലാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. എക്സ് എന്ന് പറയുന്നത് ടി സ്ക്വയർ മൈനസ് 1 ആണ്. സോ ശ്രദ്ധിച്ചിരിക്കുക, എക്സ് എന്ന് പറയുന്നത് ടി സ്ക്വയർ മൈനസ് 1 ആണ്. വൈ എന്ന് പറയുന്നത് ടി സ്ക്വയർ പ്ലസ് ടി ആണ്. അങ്ങനെയാണെങ്കിൽ ഡി വൈ ബൈ ഡി എക്സ് എന്താണെന്നാണ് ചോദ്യം. ഡി വൈ ബൈ ഡി എക്സ് എന്തായിരിക്കും? ഡി വൈ ബൈ ഡി ടി ബൈ ഡി എക്സ് ബൈ ഡി ടി ആയിരിക്കും. ഒന്ന് കണ്ടുപിടിച്ച് വയ്ക്കാം. ഡി വൈ ബൈ ഡി ടി എന്ന് പറയുമ്പോൾ ടി സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2t, ടിയുടെ ഡെറിവേറ്റീവ് 1. ഡി എക്സ് ബൈ ഡി ടി എന്ന് പറയുമ്പോൾ ടി സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് 2t, 1ന്റെ ഡെറിവേറ്റീവ് 0. ഡി വൈ ബൈ ഡി എക്സ് എന്ന് പറഞ്ഞാൽ ഡി വൈ ബൈ ഡി ടി ഡിവൈഡഡ് ബൈ ഡി എക്സ് ബൈ ഡി ടി ആണ്. ഡി വൈ ബൈ ഡി ടി 2t പ്ലസ് 1, ഡി എക്സ് ബൈ ഡി ടി 2t. സ്പ്ലിറ്റ് ചെയ്താൽ എന്ത് വരും? 2t ബൈ 2t പ്ലസ് 1 ബൈ 2t. 2t ക്യാൻസൽ ചെയ്താൽ 1 പ്ലസ് 1 ബൈ 2t ആണ് ആൻസർ വരിക അല്ലെ? 1 പ്ലസ് 1 ബൈ 2t. ക്ലിയർ അല്ലേ? 1 പ്ലസ് 1 ബൈ 2t. സോ തേർഡ് ഓപ്ഷൻ 1 പ്ലസ് 1 ബൈ 2t ഇസ് ദ റിക്വയർഡ് സൊല്യൂഷൻ. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. എല്ലാം ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് തന്നെ ആൻസറിലേക്ക് വരാൻ പറ്റും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. If y is equal to log x to the base y, അങ്ങനെയാണെങ്കിൽ dy by dx എന്താണെന്നാണ് ചോദ്യം. ഓക്കെ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ലോഗരിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു സംഗതിയാണ് log a to the base b. log a to the base b എന്താണ്? log a by log b ആണ്. ഇത് അടിപൊളിയായിട്ട് പഠിച്ചു വെക്കുക. log a to the base b എന്താണ്? log a by log b. അറിയാത്തവരുണ്ടെങ്കിൽ എഴുതിയിട്ടോളുക. പലർക്കും log a raised to n log a ആണെന്നും log a b log a plus log b ആണെന്നും log a by b log a minus log b ആണെന്നും അറിയുന്നുണ്ടാവും. പക്ഷെ പലരും അറിയാതെ പോകുന്ന ഒരു സാധനമാണ് log a to the base b. log a to the base b is log a by log b. ഓക്കെ, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. സോ log x to the base y നെ നമുക്ക് എങ്ങനെ എഴുതാം? log x divided by log y. ഇതും കൂടെ ക്രോസ് ചെയ്യാം. y log y ഈക്വൽ ടു log x എന്ന് വരും അല്ലേ? ഡിഫറൻഷിയേറ്റ് ചെയ്യുക ത്രൂ ഔട്ട്. ഇംപ്ലിസിറ്റ് ആണ് അല്ലേ? ഇംപ്ലിസിറ്റ് ആണ്. ത്രൂ ഔട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യുക. y ഇൻറ്റു ലോഗ് വൈയുടെ ഡെറിവേറ്റീവ് 1 ബൈ y, വൈയുടെ ഡെറിവേറ്റീവ് ഡി വൈ ബൈ ഡി എക്സ് പ്ലസ് സെക്കൻഡ് ലോഗ് വൈ ഇൻറ്റു വൈയുടെ ഡെറിവേറ്റീവ് ഡി വൈ ബൈ ഡി എക്സ്. പ്രോഡക്റ്റ് റൂൾ ആണേ. വൈയും ഫംഗ്ഷൻ ലോഗ് വൈ ഫംഗ്ഷൻ. ഫസ്റ്റ് ഇൻറ്റു ഡെറിവേറ്റീവ് സെക്കൻഡ് പ്ലസ് സെക്കൻഡ് ഇൻറ്റു ഡെറിവേറ്റീവ് ഫസ്റ്റ്. y ഇൻറ്റു ലോഗ് വൈയുടെ ഡെറിവേറ്റീവ് 1 ബൈ y ഇൻറ്റു വൈയുടെ ഡെറിവേറ്റീവ് ഡി വൈ ബൈ ഡി എക്സ് പ്ലസ് സെക്കൻഡ് ലോഗ് വൈ ഇൻറ്റു വൈയുടെ ഡെറിവേറ്റീവ് ഡി വൈ ബൈ ഡി എക്സ് ഇസ് ഈക്വൽ ടു ലോഗ് എക്സിന്റെ ഡെറിവേറ്റീവ് എന്താണ്? 1 ബൈ എക്സ്. ഇവിടെ y നമുക്ക് ക്യാൻസൽ ചെയ്യാം. ലോഗ് വൈ പുറത്തെടുക്കാം, ഡി വൈ ബൈ ഡി എക്സ് പുറത്തെടുക്കാം. ബാക്കി 1 പ്ലസ് ലോഗ് വൈ വരും ഈക്വൽ ടു 1 ബൈ എക്സ്. ഈ 1 പ്ലസ് ലോഗ് വൈയും കൂടെ താഴെ ഇറങ്ങും. എന്ത് വരും? ഡി വൈ ബൈ ഡി എക്സ് ഈക്വൽ ടു dy by dx is equal to 1 divided by x into 1 plus log y. dy by dx equal to
1/x ഇൻറ്റു 1 പ്ലസ് ലോഗ് വൈ വരും ആൻസർ.